ഹൗസ് നമ്പർ 150 റേബറി സ്ട്രീറ്റ് കെൽവിൻ ബ്രിഡ്ജ് ഗ്ലാസ്കോ. ഇതാണ് ഞങ്ങളുടെ വീട്. ഇനിയുള്ള ഞങ്ങളുടെ യാത്രകളും ഇവിടെ നിന്ന് തന്നെയാണ്. അവർ ഫസ്റ്റ് ഡേ ഇൻ ഗ്ലാസ്കോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒന്നാം ദിവസത്തെ വ്ലോഗ് ചെയ്തതിന് ശേഷം രണ്ടാമത്തെ ഈ വ്ലോഗ് ചെയ്യുന്ന ഏകദേശം 3 മാസം കഴിഞ്ഞിട്ടാണ്. കോലമൊക്കെ മാറി, അതുപോലെ തന്നെ ചുറ്റുമുള്ള മരങ്ങളും ചെടികളും ഒക്കെ മാറി. കാരണം വിൻ്റർ മാറി സമ്മറായി. കാരണം വന്നു കഴിഞ്ഞാലുള്ള കുറേ സെറ്റിൽമെൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകളും പല ഓട്ടങ്ങളുമായിട്ട് വ്ളോഗിലേക്ക് വന്നില്ല. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഒന്ന് സെറ്റായിട്ടാണ് വീണ്ടും വ്ളോഗിലേക്ക് വരുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഡേ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാണിക്കാൻ ഉദ്ദേശിച്ച് തന്നെയാണ് ഇന്നും കാണിക്കുന്നത്. ഇപ്പം നമ്മൾ സിറ്റി സെൻറ്ററിലേക്ക് പോവുകയാണ്, ഗ്ലാസ്കോ സിറ്റി സെൻറ്ററിൽ. സിറ്റി സെൻറ്ററിൻ്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് സ്ഥലങ്ങളും പിന്നെ അവിടുത്തെ ഒരു ഷോപ്പിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. അപ്പം നമുക്ക് സിറ്റി സെൻറ്ററിലേക്ക് പോവാം. കെൽവിൻ ബ്രിഡ്ജിനടുത്തുള്ള ഒരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് കെൽവിൻ ബ്രിഡ്ജ് സബ്വേ മെട്രോ വഴിയാണ് സിറ്റി സെൻറ്ററിലേക്ക് പോകേണ്ടത്. ഇവിടുന്ന് 6 മിനിറ്റാണ് ഞങ്ങൾക്ക് സിറ്റി സെൻറ്ററിലേക്ക് പോകാൻ. നമ്മളിപ്പം കെൽവിൻ ബ്രിഡ്ജിൻ്റെ മുകളിലെത്തി. ഇവിടുത്തെ പ്രധാന നദിയായ ക്ലൈഡിൻ്റെ ചെറിയൊരു ഉപനദിയാണ് ഈ കെൽവിൻ എന്ന് പറയുന്ന റിവർ. ഇതിൻ്റെ മുകളിലുള്ള ഈ ബ്രിഡ്ജ് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയാലാണ് സബ്വേ എത്തുന്നത്. ഈ ഗ്ലാസ്കോ സബ്വേ ഇന്ന് 125 വാർഷികം ആഘോഷിക്കുകയാണ്. അതായത് ലോകത്തിലെ ഏറ്റവും പഴയ സബ്വേകളിലൊന്നാണിത്. യൂറോപ്പിൽ നോക്കുകയാണെങ്കിൽ ലണ്ടൻ അണ്ടർഗ്രൗണ്ടും ബുദാപെസ്റ്റ് മെട്രോയും കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ഗ്ലാസ്കോ സബ്വേ ആണ്. 125 വർഷം പഴക്കമുള്ള സബ്വേ ആണെങ്കിലും എല്ലാം നവീകരിച്ചിട്ടുണ്ട്. ഇതിൽ പഴയ ട്രെയിനുകളും അതിൻ്റെ ബോഗികളും എല്ലാം തന്നെ ഇപ്പം മ്യൂസിയത്തിലാണ്. 1896 ട്രെയിനുകളെല്ലാം കൽക്കരി ഉപയോഗിച്ച് ഓടിയതുകൊണ്ട് തന്നെ ഈ ഭൂമിക്കടിയിലൂടെ പോകുന്നിടത്ത് കൽക്കരിയും പുകയൊക്കെ പ്രശ്നമായതുകൊണ്ട് തന്നെ ഇതൊരു കേബിൾ കാർ പോലെയാണ് ഓപ്പറേറ്റ് ചെയ്തത്. വയർ റോപ്പ് അല്ലെ വയർ കേബിൾ വെച്ചിട്ട് ഈ സബ്വേയുടെ ബോഗികളെ വലിച്ചിട്ടാണെന്ന് അവർ ഉപയോഗിച്ചത്. പിന്നീട് 1936 ഇലക്ട്രിക് ട്രെയിൻ വന്നപ്പോഴാണ് അവർ ഇലക്ട്രിഫൈ ചെയ്തതും ഇത് ഫുൾ സ്വിങ്ങിൽ ഓടാൻ തുടങ്ങിയത്. ഇന്ന് ഗ്ലാസ്കോ സിറ്റിയുടെ ഏത് ഭാഗത്തേക്ക് എത്താനും സബ്വേയാണ് ഏറ്റവും ഈസിയസ്റ്റും ഫാസ്റ്റസ്റ്റുമായിട്ടുള്ള മാർഗം. ഒരു സിംഗിൾ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് കയറി ഇറങ്ങാൻ നമുക്ക് ചാർജ് വരുന്നത് 1 pound 75 pence ആണ്. അതിൽ നമുക്ക് ഏത് സ്റ്റേഷനിൽ വേണമെങ്കിലും ഇറങ്ങാം. ഒരു സർക്കിൾ ട്രിപ്പാണ്, ഒരു എക്സിറ്റും ഒരു എൻട്രിയും ഒരു എക്സിറ്റും. ഞങ്ങൾ ബുക്കാനൻ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ബുക്കാനൻ സ്റ്റേഷനാണ് ഗ്ലാസ്കോയുടെ ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള തെരുവ്. അപ്പോൾ ബുക്കാനൻ തെരുവിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ് സബ്വേ വഴി. എത്തിയപ്പോഴത്തേക്കും ഞങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു എനർജി ഡ്രിങ്കിൻ്റെ പ്രൊമോഷൻ നടക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു ഫ്രീ ആയിട്ട് എനർജി ഡ്രിങ്ക് തരുന്നുണ്ട്. ഈ സിറ്റി സെൻറ്ററിൽ എപ്പോഴും ഇങ്ങനത്തെ ഓരോ പ്രൊമോഷൻസ്. എങ്ങനെയുണ്ട് എനർജി ഡ്രിങ്ക്, എങ്ങനെയുണ്ട്? സ്വീറ്റാ? അപ്പോൾ അങ്ങനെ എനർജി ഡ്രിങ്ക് കഴിച്ചിട്ട് ഞങ്ങൾ ഗ്ലാസ്കോ പോലെ ബുക്കാനൻ സ്ട്രീറ്റിൻ്റെ പ്രധാന തെരുവുകളായിട്ടിൻ്റെ ഏറ്റവും അറ്റത്തുള്ള റോയൽ കൺസേർട്ട് ഹാളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ കാണുന്ന ഈ പ്രതിമ സ്കോട്ട്ലൻഡിലെ ഫസ്റ്റ് മിനിസ്റ്ററിൻ്റെ ഇതാണ്, ഡൊണാൾഡ് ഡീവൻ. സ്കോട്ട്ലൻഡിന് സ്വന്തമായ ഒരു പാർലമെൻ്റ് ഉണ്ടെങ്കിലും സ്കോട്ട്ലൻഡിൻ്റെ പരമാധികാരം യുണൈറ്റഡ് കിങ്ഡത്തിൻ്റെ കയ്യിൽ തന്നെയാണ്, ക്യൂൻ എലിസബത്ത് മൊണാർക്കിൻ്റെ അണ്ടറിൽ തന്നെയാണ്. ഗ്ലാസ്കോ സിറ്റിയുടെ ഏറ്റവും ഹാപ്പനിങ് ആയിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് ഇവിടെ നിന്ന് മുന്നോട്ടുള്ള ആ ഒരു 700 meters. നിരവധി സ്ട്രീറ്റ് ആർട്ടിസ്റ്റുകളും പെർഫോമേഴ്സും മ്യൂസിഷ്യന്മാരും ഒക്കെ വരുന്നൊരു സ്ഥലമാണ്. Thank you.
നമ്മളിതുവരെ കണ്ട ബുക്കാനൻ സ്ട്രീറ്റ് ഗ്ലാസ്കോ സിറ്റിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ്. കൂടുതൽ വീഡിയോയുമായി ഇനിയും കാണാം.